എൻ്റെ പേര് ആയിരുന്ന സാമർ. ഞാൻ ബ്രിയൻ എയിംസ് 2020 റെസിഡൻഷ്യൽ ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. റെഗുലർ ആയിട്ടാണ് ഞാൻ നീറ്റ് എഴുതിയത്. എൻ്റെ നീറ്റ് 2020 ഓൾ ഇന്ത്യ റാങ്ക് 2347, എൻ്റെ കേരള റാങ്ക് 392. ഞാനിപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫസ്റ്റ് ഇയർ MBBS സ്റ്റുഡൻ്റാണ്. ആദ്യം തന്നെ എനിക്ക് നേട്ടം നേടാൻ സാധിച്ചതിന് എൻ്റെ ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നീട് എനിക്ക് ഫുൾ സപ്പോർട്ട് തന്ന എൻ്റെ പേരൻസിനോടും പിന്നെ ബ്രില്ലിയൻ്റെ ഫാക്കൽറ്റീസിനോടും, പ്രത്യേകിച്ചും എൻ്റെ ക്ലാസ് ടീച്ചർ ബിനുസ്, കോർഡിനേറ്റർ ജെയിംസ്, ഡയറക്ടർ സന്തോഷ്, ഇതിനെല്ലാം ഉപരി എനിക്ക് ക്ലാസ് എടുത്തുന്ന ഓരോ ബ്രില്ലിയൻ്റ് ഫാക്കൽറ്റീസിനോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. എൻ്റെ എഫേർട്ടും ഒപ്പം അവരുടെ എഫേർട്ടും കൂടി ഇല്ലായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും ഈ എൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ലായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയാണ് നീറ്റിനെ പ്രിപ്പയർ ചെയ്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ മെയിൻലി NCERT തന്നെയായിരുന്നു, പ്രത്യേകിച്ച് ബയോളജി. ലൈൻ ബൈ ലൈനും പഠിച്ചിട്ടുണ്ട് ബയോളജി ടെക്സ്റ്റ്. എസ്പെഷ്യലി എക്സാമ്പിൾസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും മെമ്മറൈസ് ചെയ്യുമായിരുന്നു. നമുക്കറിയാം 90% നീറ്റ് കഴിഞ്ഞ വർഷത്തെയും കഴിഞ്ഞ രണ്ടേ വർഷത്തെയും നോക്കുകയാണെങ്കിൽ 90% ടെക്സ്റ്റ് ബുക്കും തന്നെയായിരുന്നു. ഞാൻ ടെക്സ്റ്റ് ബുക്കും പ്ലസ് ബ്രില്ലിയൻ്റ് നോട്ട്സും ഒക്കെ വായിച്ചിട്ടുള്ളൂ, പിന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്തിട്ടുണ്ട് എന്നേ ഉള്ളൂ. കഴിയുന്നത്രയും നോട്ട്സ് ഒക്കെ എഴുതുന്നത് വളരെ യൂസ്ഫുൾ ആണ്. എനിക്ക് ബയോളജിയേക്കാളും മെമ്മറൈസ് ചെയ്യാൻ ടഫ് കെമിസ്ട്രിയിൽ ഇക്വേഷൻസും ഫിസിക്സിലെ ഫോർമുലാസും ഒക്കെ ആയിരുന്നു. ഫിസിക്സ് പ്രത്യേകിച്ച് എൻ്റെ ഒരു വീക്ക് സബ്ജക്റ്റ് ആയിരുന്നു. അത് മാക്സിമം ഞാൻ കൺസെപ്റ്റ് മനസ്സിലാക്കി കഴിയുന്നത്രയും ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെയാണ് പ്രാക്ടീസ് ചെയ്തത്. നോട്ട്സ് ഒക്കെ എഴുതുന്നത് വളരെ നല്ലതാണ്, എസ്പെഷ്യലി നമ്മൾ അവസാനത്തെ ഒരു വീക്കൊക്കെ ആകുമ്പോഴത്തേക്കും എക്സാം മുമ്പുള്ള നമുക്ക് ഈ സാനിറ്റി ചെറിയ ഉറപ്പായിട്ടും വായിച്ചു തീർക്കാൻ പറ്റൂല. അപ്പം നമ്മളിങ്ങനെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ മാത്രം നോട്ട്സ് എഴുതിയൊക്കെയാണെങ്കിൽ പെട്ടെന്ന് റിവൈസ് ചെയ്ത് എടുക്കാം. നമുക്ക് സാനിറ്റി ചാപ്റ്റേഴ്സ് 1 വീക്കിനുള്ളിൽ തന്നെ റിവൈസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആണ്. നമുക്ക് എക്സാംസ് അറ്റൻഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും. ഇനോർഗാനിക് കെമിസ്ട്രി ഒക്കെ ആണെങ്കിലും ടെക്സ്റ്റ് വായിക്കണം. പിന്നീട് പീരിയോഡിക് ടേബിളൊക്കെ മാക്സിമം എലിമെൻസ് ഒക്കെ ബൈഹാർട്ട് ചെയ്യാൻ നോക്കണം. പിന്നീട് മോഡൽ എക്സാംസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നത് വളരെ യൂസ്ഫുൾ ആണ്. ഞാൻ ലാസ്റ്റ് 32 ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് വിട്ടിട്ടാണ് പോയത്. ലാസ്റ്റ് ഇയറിൽ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തൊക്കെ അറിയാം, ഏകദേശം 5 to 6 ക്വസ്റ്റ്യൻസ് തന്നെ പ്രീവിയസ് ഇയേഴ്സ് ആയിരുന്നു. അതും അവർ ഒരു ലൈൻ പോലും മാറിയിട്ടില്ല, ഓപ്ഷൻസ് വരെ സെയിം ആയിരുന്നു. അപ്പോൾ നമുക്കറിയാം ഓരോ ക്വസ്റ്റ്യൻ്റെയും ഇമ്പോർട്ടൻസ് എന്തുമാത്രമെന്ന് അറിയാം, ബാങ്ക് ഡിറ്റർമിനിങ് ആണ്. അപ്പോൾ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് വളരെ യൂസ്ഫുൾ ആണ്. പിന്നെ ബ്രില്ലിയൻ്റ് മോഡൽ എക്സാംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കറിയാം ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ എനിക്കൊരിക്കലും പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല മോഡൽ എക്സാംസിന് മുമ്പ്. കാരണം വീക്കിൽ ചിലപ്പോൾ 2 exams ഒക്കെ ഉണ്ടാവും, കുറേ പോർഷൻസ് ഉണ്ടാവും, നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല സ്വഭാവം. പക്ഷെ ഒരിക്കലും എക്സാംസ് എഴുതാതിരിക്കരുത്, കാരണം അതിലെ ക്വസ്റ്റ്യൻസ് അറി ചെയ്യണം എന്നതിന് ക്വസ്റ്റ്യൻസ് ചെയ്യണം. അതിനേക്കാളും ഒരു കാര്യം കൂടെ ഉണ്ട്, ടൈം മാനേജ്മെൻറ്റ്. നമുക്ക് അവസാനത്തെ 5 exams 180 questions നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ടൈം മാനേജ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി ഫിസിക്സ് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് കറക്റ്റായിട്ട് അതിന് കാൽക്കുലേഷൻ ചെയ്യണം. ലാസ്റ്റ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ആണെങ്കിൽ ഓപ്ഷൻസ് ഒക്കെ വളരെ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഫുൾ കാൽക്കുലേഷൻ ബേസ്ഡ് ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് ചെയ്ത് തീർക്കുകയും വേണം, കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ ടൈം ആ സ്കില് കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ മോഡൽ എക്സാംസ് എഴുതി ഇത് ശീലിച്ചാലേ പറ്റുള്ളൂ, പ്രാക്ടീസിലൂടെ നമുക്ക് നടക്കുകയുള്ളൂ. അപ്പോൾ മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്കറിയാം ഈ കോവിഡിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് എക്സാംസ് ഓൺലൈനാണ്, ക്ലാസ്സും ഓൺലൈൻ ആയിരിക്കും, നല്ല കണ്ണിനൊക്കെ നല്ല സ്ക്രീൻ ആയിരിക്കും. അതുകൊണ്ട് ഒരു 3 മണിക്കൂറൊക്കെ പരീക്ഷ കഴിഞ്ഞിട്ട് കുറച്ച് 20 to 30 minutes കണ്ണിന് ഒരു സ്ട്രെസ്റ്റ് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ സൗണ്ട് മൈൻഡിന് സൗണ്ട് ബോഡി എന്നാണല്ലോ, എപ്പോഴും ഇങ്ങനെ ഇരുന്ന് പഠിക്കാതെ ഇടയ്ക്കൊക്കെ ഒരു 30 minutes എങ്കിലും ഡെയിലി ഒന്ന് കോകരിക്കുലർ ആക്ടിവിറ്റീസിന് പോകുന്നത് നല്ലതാണ്. കുറച്ചുകൂടെ കോൺസെൻട്രേഷൻ കിട്ടത്തേ ഉള്ളൂ, കൂടുതൽ കിട്ടത്തേ ഉള്ളൂ. ഈ സാഹചര്യത്തിൽ ചിലപ്പം ഇനി എക്സാം വീണ്ടും നീണ്ടുപോയേക്കാം. ഇപ്പം ലാസ്റ്റ് ഇയർ തന്നെ മെയിൻ നടത്താനുള്ള എക്സാം അവസാനം September 13th നടത്തിയത്. അപ്പോൾ അത്രയും ഡിലേ വന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മടുക്കും, പക്ഷെ കഴിയുന്നത്രയും നമ്മൾ ക്വിറ്റ് ചെയ്യാതിരിക്കുക, അങ്ങനെ പെട്ടെന്ന് ഗിവ് അപ്പ് ചെയ്യരുത്. കാരണം അല്ലെങ്കിൽ ഇത്രയും നമ്മൾ ചെയ്ത് എഫേർട്ട് വെറുതെ ആയിപ്പോവും. അപ്പം ഇത് എപ്പോഴും മെമ്മറൈസ് ചെയ്യേണ്ട ഒരു കാര്യമായതുകൊണ്ട് ഒരു 1 to 2 weeks തന്നെ നമ്മൾ പഠിക്കാതെ നോക്കാതിരുന്നാൽ തന്നെ ഏറെ കുറേ നമ്മൾ മറന്നു പോയിട്ടുണ്ട്. എപ്പോഴും ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വായിച്ച് നോക്കുക, റിവൈസ് ചെയ്യുക. രോഗമൊക്കെ ആണെങ്കിൽ 6 to 7 hours എങ്കിലും ഉറങ്ങണം, എന്നാൽ നമുക്ക് പഠിച്ച കാര്യങ്ങൾ ഓർമ്മയും നിൽക്കുള്ളൂ. അപ്പം 2021 NEET എഴുതുന്ന എല്ലാവർക്കും എൻ്റെ ബെസ്റ്റ് വിഷസ്.
So stay home, stay safe.